ഹലോ ഗേയ്സ്, ദിസ് ഈസ് മൻസൂർ. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നുള്ളത് ദുബായ് ഗ്രീക്കിൽ അൽ ജദഫ് മറൈൻ സ്റ്റേഷനിലാണ് ഉള്ളത്. നല്ലൊരു ബോട്ട് യാത്ര കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഉള്ളിലത്തെ വിശേഷങ്ങളെല്ലാം കാണാം. ഇപ്പോൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ്. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ചെയ്യുകയാണ്. നമുക്ക് ഉള്ളിലേക്ക് കിടന്ന് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ടിക്കറ്റ് എടുത്ത ടിക്കറ്റിന് വെറും 2 ദിറംസ് മാത്രമേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ള കാഴ്ചകൾ എങ്ങനെ ഇരിക്കുമെന്ന് ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് നോക്കാം, കാണാം. ടിക്കറ്റ് ഞങ്ങളെടുത്തത് നമുക്ക് RTOയുടെ സ്വൈപ്പിംഗ് കാർഡ് ഉണ്ടായിരുന്നു. ആ കാർഡ് വെച്ചിട്ടാണ് നമ്മളെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് പലരും പല രീതിയിലെടുക്കാം. RTOൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ ബെറ്റർ. ബോട്ട് മെല്ലെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് സീറ്റുകളിലും കൊറോണ ആയതുകൊണ്ട്. ഭംഗിയെ കാണാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി തന്നെ. ഇവിടുന്ന് ഏകദേശം അവിടത്തേക്ക് 7 കിലോമീറ്റർ ചുറ്റളവ് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് കാഴ്ചകൾ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ലൊരു അനുഭൂതി തന്നെ കിട്ടുന്നുണ്ട്. നിങ്ങൾ അങ്ങ് കാണുന്നത് അത് ഫെസ്റ്റിവൽ സിറ്റിയിലുള്ള ഓരോ കാഴ്ചകളാണ്. ഓരോ ബിൽഡിങ്ങും അവിടെയുള്ള മാളുകളും ഒരുപാട് ഫങ്ഷൻസ് എല്ലാം ഉണ്ട്. അവിടെയും കാണുന്നുണ്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. സിറ്റിയിൽ ഒരുപാട് ഷോകളുണ്ട്. ആ ഷോകൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് തന്നെ. അതന്നെ ഇതാ ഒരേ കാഴ്ചയിൽ നിന്ന് തന്നെ എന്തൊരു മനോഹരം ഇതോ. മനസ്സിന് വല്ലാത്തൊരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട്. കാറ്റുമുണ്ട്, നല്ല അടിപൊളി കാറ്റും. വെള്ളത്തിൻ്റെ ആ ലൈറ്റിലുള്ള ആ ലേസർ പ്രതിബിംബം കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. രക്ഷയില്ല. മച്ചാന്മാരെ 2 ദിറംസിന് വളരെ നല്ല ഒരു ലാഭകരമായിട്ടുള്ള ഒരു യാത്ര തന്നെയായത്. അപ്പോൾ യാതൊരു സംശയമില്ല, ഒരു നഷ്ടവും ഉണ്ടാവില്ല, ഒരാൾക്കും നഷ്ടം ഉണ്ടാവില്ല.
സിറ്റിയോട് അടുത്ത് വരികയാണ്. ഇതാ നല്ല വർണ്ണശബളമായിട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ ദൂരത്തു നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഓ എന്തൊരു ഭംഗി, ഓ എന്തൊരു ആലങ്കാരികത, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എന്താ പറയുക ഫീലിങ്സ്. എന്തായാലും ദുബൈയിൽ ഷാർജയിലുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് കാണാൻ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് തന്നെയായത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഓരോ ലേസർ ഷോൻ്റെ ഓരോ ഭംഗിയാണ് കാണാൻ പറ്റുന്നത്. അതിനോട് നമ്മൾ ചേർന്ന് കിടക്കുന്ന ഓരോ ഷോകൾ ഇനി ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നോക്കാം നമുക്ക്. അടുത്തെത്തി, സ്റ്റോപ്പിലെത്തി. ബോട്ട് അടുപ്പിക്കുകയാണ്, കരയോട് അടുപ്പിക്കുകയാണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട് ഇതുപോലെ ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ എത്തി, സ്റ്റേഷനിലെത്തി. ഫെസ്റ്റിവൽ സിറ്റി സ്റ്റേഷനിലാണ് ഉള്ളത് ഇപ്പോൾ. അപ്പോൾ ഉള്ളിലേക്ക് കയറുകയാണ് നമ്മൾ. ഓ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്. എന്താ പറയുക, എന്താ കാഴ്ചകൾ തന്നെ, കാണേണ്ട കാഴ്ചകൾ തന്നെ, കൺകുളിരിക്കാനുള്ള കാഴ്ചകൾ. ഫെസ്റ്റിവൽ സിറ്റി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നടക്കുകയാണ്. നമ്മളെ കൂട്ടത്തിൽ ഹോട്ടലിൽ കഴിക്കുമ്പോൾ ഇതെല്ലാം കണ്ടേ, ഓരോ കാഴ്ചകൾ കണ്ട് നീങ്ങാൻ നമുക്ക് നോക്കാം. എല്ലാവരും പോവാ ഇവിടെ ഇങ്ങനെ വന്ന്. വാ, നല്ല ഒരുപാട് നല്ല കാഴ്ചകൾ. എന്ത് തന്നെയായാലും 2 രൂപക്ക് നല്ല പിന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു കടൽ യാത്ര കാണാൻ പറ്റി. ഇവിടെ വന്നതിന് ഒരുപാട് കാണാൻ ഇനിയും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ വിവരണങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ബെല്ലൈക്കണും കൂടി ഞെക്കുക. അടുത്തൊരു വീഡിയോ ആയി എത്തുന്നതായിരിക്കും.